ബ്രാൻസോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ആസ്വദിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വലിയ ഉള്ള അഥവാ ചില വീഡിയോകളെല്ലാം 1 GB ഒക്കെ ഉള്ള വീഡിയോസ് നമുക്ക് ചെറുതാക്കി മാറ്റണമെങ്കിൽ അതിന് ഒരുപാട് ആപ്പുകൾ പ്ലേ സ്റ്റോറിലുണ്ട്. അതിൽ ഞാൻ ഉപയോഗിക്കുന്ന ആപ്പാണ് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. പലർക്കും അറിയാമായിരിക്കാം. ആദ്യം പ്ലേ സ്റ്റോറിൽ പോയി വീഡിയോ കംപ്രസ് എന്ന് കൊടുത്തു. ഇതാ ഫസ്റ്റ് കാണുന്ന വീഡിയോ കംപ്രസ് 4.4 സ്റ്റാർ ആണുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ കംപ്രസറാണ്. ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ 11.33 MB. One of the best, most helpful application got Android. Yes, incredibly useful. പലതും നമ്മൾ ഇതുപോലെയുള്ള റിവ്യൂ നോക്കിയാൽ പല ആപ്പിൻ്റെയും റിവ്യൂ വളരെ മോശമായിരിക്കും. ഇത് ഓൾമോസ്റ്റ് ഓക്കെ ആണ്. ഇനി ഇത് ഓപ്പൺ ചെയ്യാം. യെസ്, അലോ കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ക്യാമറയിലുള്ള അല്ലെങ്കിൽ എന്ത് വീഡിയോസ് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ വീഡിയോസിൻ്റെയും ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഏത് വീഡിയോ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാൻ ഈ ക്യാമറയിലുള്ള ഒരു നോർമൽ വീഡിയോ ആണ് ഇവിടെ എടുക്കുന്നത്. ഇതാ 81 MB ഉള്ള ഒരു വീഡിയോ. അതിൽ എനിക്ക് കംപ്രസ് വീഡിയോ, കട്ട് ആൻഡ് കംപ്രസ്, അത് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫാസ്റ്റ് ഫോർവേഡ് ഓപ്ഷൻ ഉണ്ട്. പ്ലേ വീഡിയോ, അത് നമ്മൾ സാധാരണ ഈ വീഡിയോ പ്ലേ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് MP3 മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എനിക്ക് കട്ട് ചെയ്യാനില്ല, പകരം ഡയറക്റ്റ് കംപ്രസ് ചെയ്ത് ഇതേ വീഡിയോ സെയിം ചെറുതാക്കണമെന്നേ ഉള്ളൂ. എങ്കിലും നിങ്ങൾക്ക് എനിക്ക് ചെറുതാക്കണമെന്നേ ഉള്ളൂ. എന്നാലും കട്ട് ആൻഡ് കംപ്രസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ നമുക്ക് എവിടെയാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ വെച്ച് കംപ്രസ് വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ മാത്രം കംപ്രസ് ആയിട്ട് വരും. ഓക്കെ, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. പകരം ഡയറക്റ്റ് ഇതാ ആദ്യം മുതൽ കാണിക്കാം. 81.7 MB ആണ്. അത് ഡയറക്റ്റ് കംപ്രസ് വീഡിയോ കൊടുത്തു. ഇനി ഇതിൽ ലോ ക്വാളിറ്റി, കസ്റ്റം ക്വാളിറ്റി, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ കസ്റ്റമിലൊന്നും നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, ലോ ക്വാളിറ്റിയിലും ചെയ്യേണ്ടതില്ല. ഹൈ ക്വാളിറ്റിയിൽ തന്നെ പല സൈസിലുണ്ട്. 12-16x684 എന്നുള്ള. അതുപോലെ ഇതിൽ എനിക്ക് 360 അല്ലെങ്കിൽ 480 ഉള്ളൂ. ഇത് 81 MB ഉണ്ടായിരുന്ന ഫയൽ ഇതാ 480 ചുരുക്കുമ്പോൾ 36 MB മാത്രമേ ഉള്ളൂ. നോർമലി നമുക്ക് കാണാനുള്ള ആ ഒരു രൂപത്തിൽ കംപ്രസ് ചെയ്യണമെങ്കിൽ ഇതാണ് ഏറ്റവും ബെറ്റർ. ഇനി ഈ വീഡിയോ കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗാലറിയിൽ അവൈലബിൾ ആണ്. ഇതുപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ ഇവിടെ നിന്ന് മാറി മറ്റെന്തെങ്കിലും വീഡിയോസ് അല്ലെങ്കിൽ ഓഡിയോസ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്റ്റക്ക് ആവുന്നുണ്ട്. അതിനാൽ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇത് മാത്രം ചെയ്തുകൊണ്ടേയിരിക്കുക. 85-86% കഴിഞ്ഞു. ഓക്കെ, എൻ്റെ ഈ വീഡിയോ റെഡിയായി കഴിഞ്ഞു. ഇനി എനിക്ക് ഡയറക്റ്റ് ഇവിടുന്ന് ഷെയർ ഓപ്ഷൻ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. വാട്സപ്പിൽ ഷെയർ ചെയ്യാം. അതല്ല എനിക്ക് ഗൂഗിളിൽ ചെയ്യണമെങ്കിൽ
യൂട്യൂബിലേക്ക് ഡയറക്റ്റ് ചെയ്യാം, ജിമെയിൽ ചെയ്യാം, ഫേസ്ബുക്ക് എല്ലാം ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ കംപ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ്. താങ്ക് യു ഫോർ വാച്ചിങ് ബ്രാൻസോ.